Hi friends, welcome to my channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സ്നാക്സാണ്. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് കടലമാവാണ്. അതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആവശ്യത്തിന് ഉപ്പ്. ഞാനിവിടെ രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അത് ഇത്തിരി കട്ടി പോലെ തോന്നുന്നു. ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് മയപ്പെടുത്തിയെടുക്കാം. ഇപ്പം നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. നമുക്ക് സേവാനാഴിയിലേക്ക് വെച്ച് കൊടുക്കാം. അതിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന കടലമാവ് ഇട്ട് കൊടുക്കാം. ഞാൻ കയ്യിൽ വെള്ളം തടവിയതിനു ശേഷമാണ് മാവ് എടുക്കുന്നത്, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഇച്ചിരി വെള്ളത്തിൽ കൈ മുക്കിയതിന് ശേഷം നമുക്ക് മാവ് എടുത്ത് നമ്മുടെ സേവാനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഗ്യാസിലെ ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ സേവാനാഴിയിൽ ഉള്ളത് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്കത് പതിയെ ചുറ്റിച്ചു കൊടുക്കാം. നമുക്കിത് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ എണ്ണയുടെ ഈ ബബിൾസ് ഒക്കെ നിൽക്കുമ്പോൾ നമുക്കത് കോരി മാറ്റാവുന്നതാണ്. നമ്മുടെ ആദ്യത്തെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതുവരെയായിട്ട് ട്രൈ ചെയ്ത് നോക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.